കൊല്ലൂർ മൂകാംബിക ക്ഷേത്രം. ശാന്തസുന്ദരമായ അന്തരീക്ഷം, ശാന്തമായി ഒഴുകുന്ന പുഴ പോലെ ഭക്തജനപ്രവാഹം. ലളിതമായി വസ്ത്രം ധരിച്ച് മുഖത്ത് ചെറുപുഞ്ചിരിയുമായി അമ്മയെ കാണാൻ വരുന്ന ഭക്തർ. പറഞ്ഞു കേൾക്കാറില്ലേ, അമ്മ വിളിച്ചാൽ മാത്രമേ അവിടെ എത്താൻ സാധിക്കൂ. അതാണ് സത്യം. അതെ, ദേവി വിളിക്കണം. അതിന് പൂർണ്ണ മനഃശുദ്ധി മാത്രം മതി. കൊല്ലൂർ മണ്ണിൽ കാല് കുത്തുന്നതുവരെ പല പല പരീക്ഷണങ്ങളും ഉണ്ടാവും. എന്നാൽ ആ മണ്ണിൽ കാല് കുത്താൻ സാധിച്ചാൽ പിന്നെ അവിടെ ദേവി നിമിത്ത രൂപത്തിൽ പ്രത്യക്ഷപ്പെടും. അതാണ് സത്യം. പ്രകൃതി മാറും, കാറ്റുവരും, ഒരു സംരക്ഷണ വലയം അനുഭവപ്പെടും. സൗവർണയിൽ കുളിച്ച് അടുത്തുള്ള ഗണപതി ക്ഷേത്രത്തിൽ തൊഴുത് നേരെ മൂകാംബികയിലെത്തി ആ കൊടിമര ചുവട്ടിൽ നിന്ന് അമ്മേ ദേവി എന്ന് വിളിക്കുമ്പോൾ കണ്ണിൽ നിന്ന് ആനന്ദ ബാഷ്പം പൊഴിയും. മനസ്സിൽ എന്തെന്നില്ലാത്ത ശാന്തത അനുഭവപ്പെടും. പിന്നെ പരീക്ഷണങ്ങളൊന്നുമില്ല, കാരണം ചുറ്റും ഭഗവതിയുടെ സംരക്ഷണ വലയമുണ്ടല്ലോ. ആ സരസ്വതി മണ്ഡപത്തിൽ നൃത്തം ചെയ്യാനും പാട്ടുപാടാനും നിർവൃതിയടയാനും അമ്മയുടെ അനുഗ്രഹം വേണം. ശാന്തമായി ഒഴുകുന്ന പുഴ പോലെ ഭക്തരുടെ ഒഴുക്ക് അമ്മയുടെ സന്നിധി വരെ എത്തി സായുജ്യമടയുന്നു. അമ്മയ്ക്ക് പല പല ഭാവങ്ങളാണ്. ഒരു കുഞ്ഞിനെ അമ്മ കൈ പിടിച്ചു നടത്തുന്ന പോലെ ദേവി നമ്മളെ നയിക്കുന്നു. അന്നപൂർണേശ്വരിയാണ് ഭഗവതി. മൂകാംബിക ക്ഷേത്രത്തിൽ അന്നദാനം നടക്കാറുണ്ട്. ഭക്തർക്ക് വിശപ്പും ദാഹവും അനുഭവപ്പെടാറില്ല. ദേവി സാന്നിധ്യം അനുഭവപ്പെട്ടാൽ പിന്നെ പണവും പ്രശസ്തിയും എല്ലാം താനേ വരും. ക്രോധം വരില്ല. അസഭ്യം കേട്ടാലും പ്രതികരിക്കാൻ തോന്നില്ല. തിരിച്ച് സംസാരിക്കാൻ സാധിക്കില്ല. അതാണ് സത്യം. അവിടെ പ്രവർത്തിക്കുന്നത് വ്യക്തിയല്ല, മറിച്ച് ദേവിയാണ്. എല്ലാ സങ്കടങ്ങളും ഒഴിഞ്ഞുപോകും. അമ്മയെ തൊഴുതതിനു ശേഷം അറിവിന്റെ പീഠം എത്താൻ കുറുക്കുവഴികൾ ഇല്ലെന്നും മറിച്ച് കഠിനമായ വഴികളിലൂടെ സഞ്ചരിക്കേണ്ടി വരുമെന്നും കുടജാദ്രി നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. കുടജാദ്രിയിലെ മൂലസ്ഥാനത്തുള്ള ഭഗവതി ക്ഷേത്രത്തിൽ തൊഴുത് പദയാത്രയായി സർവജ്ഞപീഠത്തിലേക്ക്. ആകാശത്തിന് തൊട്ടു താഴെയുള്ള നിശബ്ദതയിൽ മഞ്ഞ് അരിച്ചിറങ്ങുന്ന കുടജാദ്രിയിലെ നിറവിശുദ്ധിയിൽ പവിത്രമായ ശങ്കരപീഠത്തിന്റെ കൽപ്പടിയിൽ ഇരുന്ന് കണ്ണും പൂട്ടി ഇരിക്കുമ്പോൾ പൂർണ്ണമായ ജ്ഞാനത്തിലാണ് ശാന്തിയുടെ പ്രണവാക്ഷരം എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകുന്നു. അവിദ്യാമൂലനാശിന്യേ വിദ്യാ അവയവമൂർത്തയെ സർവവിദ്യാപ്രദായിന്യേ ശ്രീ മൂകാംബയെ നമോ നമഃ.